Yes, Pagam Shade sign at the Lerikapum, Prakshar Kapum, Pippi James, K.R. Gobikrishnan, B. Dilip Kumar, S. Vijay Kumar, Anuja Rajesh, in the Vachirigana. Yes, welcome, dears. Namade, Etum Valia, in Dana, Etum Valia sample size and the US field, Namada of the Dipikina survey on a short take. K.R. Gobikrishnan. Hashmi, thank you. Upon Hashmi Namalavim Kathirikin of the Kerlatil, Ipuru Terenjapanal, Oro Mandalangal, Namade, with the Loksaba Mandalangal, Madar Kanugula, my Maram in Ladana. പ്രേക്ഷകരെ പോലെ തന്നെ ഞങ്ങളും ആകാംക്ഷയോട് കൂടിയാണ് ഈ സർവേ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് അശ്വി നേരത്തെ പറഞ്ഞതുപോലെ സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് ഏറ്റവും വലിയ സാമ്പിൾ സൈസിൽ നടത്തിയ ഒരു സർവേ എന്ന സവിശേഷതയാണ് ഈ സർവേക്കുള്ളത് അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വരുന്ന ഫലം കേരളത്തിലെ രാഷ്ട്രീയ സ്വഭാവം എന്താണ് നിലവിലെ സാഹചര്യത്തിൽ അത് ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഏതൊക്കെ മുന്നണികൾക്ക് അനുകൂലമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അശ്വി ഞങ്ങളും വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്നു ഹാഷ്മി കേരളത്തിൽ ഇതുവരെ നടത്തപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സമഗ്ര സർവേയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് 24 നടത്തിയിരിക്കുന്നത് ഇത്ര വിപുലമായ ഒരു സർവേ മുമ്പെങ്ങും നടത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആധികാരികത സംബന്ധിച്ച് ഒരുപക്ഷെ ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു തെരഞ്ഞെടുപ്പ് നടന്നതിനു ശേഷമൊക്കെ ആയിരിക്കും നമുക്കൊരു അന്തിമ വിലയിരുത്തൽ നടത്തുക പക്ഷേ ഇപ്പോൾ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നാളെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ വോട്ടർമാരുടെ ഒരു മൂഡ് എന്തൊക്കെയാണ് അവർ പ്രധാനമായും വോട്ടിംഗ് കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ അത് സംബന്ധിച്ച ഒരു സമഗ്ര സർവേയുടെ ഫലമാണ് ഇപ്പോൾ 24 പുറത്തുവിടാൻ പോകുന്നത് ഏതായാലും നമുക്കെല്ലാം ഈ ഫലം എന്താകും എന്നറിയാൻ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കാം ജെയിംസ് സാർ ആകാംക്ഷയുണ്ടോ ജെയിംസ് സാർ ചുരുങ്ങിയ വാക്കുകൾ ആകാംക്ഷയുണ്ടോ ഹാഷ്മി ഇവിടെ ഗോപികൃഷ്ണനും ദിലീപും പറഞ്ഞതുപോലെ ഇത് ഏറ്റവും വലിയ സാമ്പിൾ സർവേ ആണ് പ്രത്യേകിച്ച് 20,000 പേരെന്ന് പറയുന്നത് ഒരുപക്ഷേ നാഷണൽ ലെവലിൽ പോലും വലിയ രീതിയിൽ നമ്മൾ വളരെ ഇതായിട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ പോയി എടുത്തൊരു സർവേ ആണ് അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ആര് ജയിക്കുമെന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ് അതുകൊണ്ട് തന്നെ അത് പൊതുവെ ഉള്ള കേരളത്തിൻ്റെ മനസ്സറിയുന്നു എന്നുള്ളത് കൊണ്ട് വലിയ ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട് ഒപ്പം നമുക്കും ഉണ്ട് ഞാൻ ബാക്കിയുള്ളവരിലേക്ക് എത്തും നമ്മുടെ ഈ 3 മണിക്കൂർ നമ്മുടെ പ്രിയപ്പെട്ട പാനലിസ്റ്റുകൾ നമുക്കൊപ്പം ഉണ്ട് ഓരോരോ സമയത്ത് ഇടപെടൽ വിലയിരുത്തൽ ഞാൻ ചോദിക്കാൻ നിൽക്കേണ്ട എന്റെ പ്രിയപ്പെട്ട പാനലിസ്റ്റുകൾ ഇടപെടേണ്ട സമയത്ത് ഇടപെടുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഓരോന്നായി കടക്കും മുൻപ് ഓരോ ദിവസവും 2 പ്രധാന ചോദ്യങ്ങൾ ദിശാസൂചകങ്ങളായേക്കാവുന്ന 2 ചോദ്യങ്ങൾ അതിനോട് കേരളത്തിന്റെ പ്രതികരണം ആ ചോദ്യത്തിന്റെ പ്രാധാന്യം പരിശോധിക്കുകയാണ് ആദ്യ ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോകും മുൻപ് ഇന്നത്തെ 1-ാമത്തെ പ്രധാന ചോദ്യം ബിഗ് ക്വസ്റ്റ്യൻ നമ്പർ 1 സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായൊരു ഭരണ തുടർച്ചയിൽ അധികാരത്തിലേറിയ 2-ാം പിണറായി സർക്കാരിനെ സംസ്ഥാന സർക്കാരിനെ അതിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു ബിഗ് ക്വസ്റ്റ്യൻ 1 ഭരണ തുടർച്ചയിൽ ചരിത്രമെഴുതിയ പിണറായി വിജയൻ സർക്കാർ പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും അധികാരമേറ്റ് 2.5 വർഷം പിന്നിടുമ്പോൾ അവകാശവാദങ്ങളെ അപ്രസക്തമാക്കുന്നു വിവാദങ്ങൾ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷം പ്രശ്നം കേന്ദ്രത്തിന്റെ അവഗണനയെന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിക്കുന്നു സംസ്ഥാന സർക്കാരിന് കെടുകാര്യസ്ഥതയെന്ന് കേന്ദ്രത്തിന്റെ മറുപടി നികുതി പിരിവിൽ അനാസ്ഥയും ധൂർത്തുമെന്ന് പ്രതിപക്ഷം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതും സപ്ലൈകോയിലെ സബ്സിഡി ഉത്പന്നങ്ങൾക്ക് വില കൂട്ടാനുള്ള തീരുമാനവും പ്രതിഷേധങ്ങൾക്കിടയാക്കി സപ്ലൈകോ വഴിയുള്ള നെല്ല് സംഭരണത്തിലൂടെ 17,56,010 കർഷകർക്ക് ഗുണം ലഭിക്കുന്നുവെന്ന് സർക്കാർ പാഡി റെസീറ്റ് ഷീറ്റ് വഴി ബാങ്കുകളിൽ നിന്ന് ലോണായി തുക വിതരണം ചെയ്യുന്നത് കർഷകർക്ക് അധിക ബാധ്യതയെന്ന് പ്രതിപക്ഷം KSRTC ശമ്പള വിതരണം കീറാമുട്ടിയായി തുടരുന്നു ക്ഷേമ പെൻഷനുകൾ 1,600 രൂപയായി ഉയർത്തിയത് 1-ാം പിണറായി സർക്കാരാണെങ്കിലും വിതരണത്തിലെ കൃത്യതയില്ലായ്മ 2-ാം പിണറായി സർക്കാരിന് തലവേദനയാണ് 2 രൂപ ഇന്ധന സെസ് ഈടാക്കുന്നത് എന്തിനെന്ന് പ്രതിപക്ഷത്തിന്റെ ചോദ്യം സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ അനിശ്ചിതത്വത്തിലാണ് നിരത്തുകൾ സുരക്ഷിതമാക്കാൻ സംസ്ഥാനത്തുടനീളം AI ക്യാമറകൾ സ്ഥാപിച്ചതിൽ വൻ അഴിമതി ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത് അപകടങ്ങൾ കുറയ്ക്കാനായില്ലെന്ന് വിമർശനം 12 ഒക്ടോബർ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പലിനെ സംസ്ഥാന സർക്കാർ വരവേറ്റു അവകാശവാദങ്ങളുമായി UDFും BJPയും രംഗത്തുണ്ട് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനം കേരളമാണെന്ന് ആരോഗ്യമന്ധൻ പുരസ്കാരത്തിലൂടെ കേന്ദ്രം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന് നീതി ആയോഗിന്റെ കണക്ക് അതേസമയം കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ പുനർനിയമനം സുപ്രീംകോടതി റദ്ദാക്കിയതുൾപ്പെടെ ചൂണ്ടിക്കാട്ടി സർക്കാരിന് സ്വജനപക്ഷപാതം എന്ന ആരോപണം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം VC നിയമനങ്ങളിലെ സർക്കാർ ഗവർണർ പോര് ബില്ലുകൾ വൈകിപ്പിക്കുന്നതിലേക്കും നീണ്ടു ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീംകോടതിയെ സമീപിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി
രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന മാസപ്പടി വിവാദമാണ്. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ രാഷ്ട്രീയ പ്രേരിതമെന്ന മറുപടിക്കപ്പുറം വ്യക്തത വരുത്താൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ലോക കേരള സഭയും കേരളീയവും നവകേരള സദസ്സും പ്രതിസന്ധിക്കാലത്തെ ധൂർത്തെന്നാരോപിച്ച് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. മേളകളിലെ ജനപങ്കാളിത്തം ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിന്റെ പ്രതിരോധം. ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടൽ കൊടുമ്പിരിക്കൊള്ളുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയരുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ജനം നൽകുന്ന മാർക്കെത്ര? ഇലക്ഷൻ ഡെസ്ക് 24. എസ് എഫ് ഏറ്റവും ക്രൂഷ്യലായ ചോദ്യമാണ്. ഈ പറഞ്ഞ ഒന്നാം പിണറായി സർക്കാരിലൂടെ കടന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തി, ഇതായിപ്പോൾ നവകേരള സദസ്സിൽ എത്തി നിൽക്കുന്ന സർക്കാരിന് ജനം എന്ത് കരുതുന്നു? അതിനെപ്പറ്റി ഭരണവിരുദ്ധ വികാരമുണ്ടോ അതോ ഭരണാനുകൂല വികാരമാണോ? എസ് വിജയകുമാർ, പ്രെഡിക്ഷൻ ഉണ്ടോ? ഇല്ല ഹാഷ്മി, ഏതായാലും റിസൾട്ട് വരട്ടെ, എനിക്കും ആകാംക്ഷയുണ്ട് അതിന്റെ ഫലം എന്താണെന്ന് അറിയാൻ. സാധാരണ നമ്മളൊരു തെരഞ്ഞെടുപ്പ് ഈ അല്ലെങ്കിൽ ഒരു ഒരു പോൾ ഒരു സർവേ നടത്തുന്ന സമയം, ഈ സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയമായി വലിയ ധ്രുവീകരണം സംഭവിച്ചിരിക്കുന്ന ഒരു സമയമാണിത്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിന് സമാനമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ഒരു പൊളിറ്റിക്കൽ മൂഡ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം നവകേരള യാത്ര നടക്കുന്നു, അതിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പോഴാണ് നമ്മൾ ഈ സർവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ ആളുകളിലേക്ക് 20 മണ്ഡലങ്ങൾ ും നൽകിയിരിക്കുന്നു. അതിന്റെ ഉത്തരം അവർ പറയട്ടെ. അതിനിടയിൽ ഒരു കാര്യമുള്ളത്, ഈ ഗവൺമെന്റിനെ വിലയിരുത്തുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ അത്രയും പെർഫോമൻസ് ഇല്ല രണ്ടാം പിണറായി സർക്കാരിന് എന്നത് ഒരു പക്ഷേ LDFലെ ചില ഘടകകക്ഷികളുടെ ഇന്റേണൽ യോഗങ്ങളിൽ അവരുടെ കമ്മിറ്റികളിൽ ഉയർന്ന ആഭ്യന്തര വിമർശനമായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മികച്ച വിജയം നേടി UDF എന്നതും ഒരു ഘടകമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആളുകൾ, ജനങ്ങൾ, പൊതുജനം എന്ത് പറയുന്നു നമുക്ക് നോക്കാം. അനുജ പറയൂ, അനുജ പറയൂ, ഒരു പ്രെഡിക്ഷൻ ഉണ്ടോ? ഹാഷ്മി, ഞാൻ ഒരു പ്രെഡിക്ഷനിലേക്ക് പോകുന്നില്ല, പക്ഷേ ഈ നമ്മൾ ഈ സർവേയിൽ ഇതിപ്പോൾ ഒരു മൂഡ് ട്രാക്കർ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ നിലവിൽ ഇപ്പോൾ എന്താണ് മൂഡ്, ജനങ്ങളുടെ മൂഡ് എന്താണ് എന്നത് ഏറ്റവും കൃത്യമായി അറിയാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഒട്ടേറെ വിവാദങ്ങളുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധിയുണ്ട്. അത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്. അപ്പോൾ ഈ എന്താണ് ഈ ഘട്ടത്തിൽ അവർ സർക്കാരിനെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നത് അവർ തന്നെയാണ് പറയേണ്ടത്. അതിന്റെ ഏറ്റവും ശരിയായ കൃത്യമായ വിലയിരുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനായി ഞാനും കാത്തിരിക്കുന്നു. ഓരോ മണ്ഡലത്തിലും 1000-ലധികം സാമ്പിളുകളുമായി 20,000-ന് മുകളിൽ ഏറ്റവും മെഗാ സാമ്പിൾ സൈസിൽ നടത്തിയ സർവേയിൽ പറയുന്നു, രണ്ടാം പിണറായി സർക്കാർ മികച്ചതെന്ന് അഭിപ്രായപ്പെടുന്നത് 3.8% ആളുകൾ മാത്രമാണ്. മികച്ചത്, ദ ബെസ്റ്റ് എന്ന് അഭിപ്രായപ്പെടുന്നവർ 11.6%. ഓക്കെ, ശരാശരി മാത്രമാണെന്ന് പറയുന്നവരാണ് വലിയ സംഖ്യ. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് 34.9%, 35% ആണ് ശരാശരി എന്ന് പറഞ്ഞാൽ ഓക്കെ ആണ്. ഇത് അതിഗംഭീരമായ ഒരു സർക്കാരല്ല, എന്നാൽ തീരെ മോശം സർക്കാരുമല്ല എന്ന് പറയുന്നവർക്കാണ് എണ്ണ കൂടുതൽ. അത് 34.9 അഥവാ 35% മോശമാണ് എന്ന് പറയുന്നത് 19.5% ആളുകൾ. വളരെ മോശം, കൊള്ളില്ല ഈ സർക്കാർ, കൊള്ളുകയില്ല. ദ വെസ്റ്റ് സർക്കാർ എന്ന് പറയുന്നത് 17.6%. അഭിപ്രായമില്ലാത്തവർ 11.4%, അതായത് ഈ സർക്കാരിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാൻ താല്പര്യമില്ലാത്തവർ 11.4%, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ അതിഗംഭീരമാണെന്ന് ഈ സർവേയിൽ പങ്കെടുത്തവർക്ക് നിലപാടില്ല. തീരെ മോശമാണെന്നുമില്ല, സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനം ശരാശരി എന്നാണ് ബിഗ് ക്വസ്റ്റ്യൻ ഒന്നിൻ്റെ റിസൾട്ട്. അത് വടക്കൻ കേരളം, മധ്യ കേരളം, തെക്കൻ കേരളം എന്നിങ്ങനെ 3 മേഖലകൾ തിരിച്ചൊരു കണക്ക് കൂടിയുണ്ട്, അത് നോക്കണം. വടക്കൻ കേരളം ഈ സർക്കാരിനെ വിലയിരുത്തുന്നത് ശരാശരി സർക്കാർ എന്നാണ്. മധ്യ കേരളം പറയുന്നു എന്താണ്, ശരാശരിയിലും താഴെ മാത്രം ട്രാക്കൊക്കെ ഉള്ള ഒരു സർക്കാർ എന്ന് മധ്യ കേരളം ഈ സർക്കാരിനെ വിലയിരുത്തുന്നു. അതേസമയം തെക്കൻ കേരളത്തിലേക്ക് വീണ്ടും വരുമ്പോൾ ശരാശരി സർക്കാർ എന്നത് വിലയിരുത്തുകയാണ്. ഹാഷ്മി, ഇത് വളരെ സർപ്രൈസിംഗ് ആണ്. നേരത്തെ ഇപ്പോഴും വിജയനും ദിലീപും അനുജയും ഒക്കെ പറഞ്ഞതുപോലെ ഈ സർക്കാരിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ നിലവിലെ സർക്കാരിൻ്റെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, അത് ഈ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ താഴെത്തട്ടിൽ നിൽക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഇത്തരം ഘടകങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണമല്ലോ സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലിനെ കുറിച്ച് ജനങ്ങൾ അഭിപ്രായം അറിയിച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഈ കണക്കുകൾ നോക്കുമ്പോൾ നമ്മൾ അതിനെ പരിശോധിക്കേണ്ടത് ഏറ്റവും മികച്ചത് എന്ന് ഈ സർക്കാരിനെ വിലയിരുത്തിയവരും, മികച്ചതായി ഈ സർക്കാരിനെ വിലയിരുത്തിയവരും, അതിനുശേഷം ശരാശരിയായി ഈ സർക്കാരിനെ കണ്ടവരും, ഇവർ 3 പേരെയും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ 50%-ൽ അധികം സംസ്ഥാന സർക്കാരിനെ ഗുണകരമായ രീതിയിൽ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് അനുകൂലമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഏതാണ്ടൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു വിലയിരുത്തൽ ജനം നടത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ മികച്ചത് ആ ഫിഗേഴ്സിൽ മികച്ചത് പ്ലസ് വളരെ മികച്ചത് എന്ന ശതമാനം നോക്കിയാൽ അത് 15%. എന്നാൽ മോശം പ്ലസ് വളരെ മോശം എന്ന കണക്ക് കണക്കുകളുടെ ശതമാനം കൂട്ടി നോക്കിയാൽ അത് 37%.
ശരാശരിയെ കൂടി കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ശരാശരി പ്രവർത്തനം ഈ സർക്കാർ നടത്തുന്നുണ്ട് എന്ന് ജനം വിലയിരുത്തിയത് കൂടി കണക്ക് കൂട്ടിയാൽ അത് 50% മുകളിലുണ്ട്. പക്ഷെ ഹാഷ്മി പറഞ്ഞതുപോലെ ഏറ്റവും മോശവും മോശം എന്ന് വിലയിരുത്തിയത് മികച്ചതും ഏറ്റവും മികച്ചതുമായി വിലയിരുത്തിയതുമായി താരതമ്യം ചെയ്യുമ്പോൾ മോശം ഏറ്റവും മോശം എന്ന കണക്കിനാണ് കൂടുതൽ മുൻതൂക്കം. വിജയകുമാർ അതിനെങ്ങനെയാണ് കാണേണ്ടത്? ഇപ്പോ ശരാശരി കൂടി അതിലെ കൂട്ടേണ്ടതുണ്ടോ എന്ന് പറഞ്ഞാൽ നല്ലത് ഏറ്റവും നല്ലത് എന്നതിനേക്കാൾ വളരെയധികമാണ് മോശം ഏറ്റവും ഏറ്റവും മോശം എന്ന കണക്ക്. അതിൽ ശരാശരി ഫിഗർ കൂടി ഉൾപ്പെടുത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാനത്ത് ഒരു ഭരണവിരുദ്ധ വികാരം തൽക്കാലം ഇല്ല എന്നാണോ വിജയകുമാർ? അല്ല ഹാഷ്മി, തീർച്ചയായും ഈ കണക്കുകൾ നമ്മളുടെ മുന്നിൽ നിവർന്നു നിൽക്കുമ്പോൾ സംസ്ഥാനത്ത് ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നത് ഈ കണക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. ഇനി ഒരുപക്ഷെ പ്രതിപക്ഷം ഉയർത്തുന്ന പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, ചർച്ചയാകുന്ന മറ്റു വിഷയങ്ങൾ അതൊന്നും സാധാരണക്കാരിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് ആ മട്ടിലല്ല എത്തുന്നത് എന്നൊരു അനുമാനം കൂടി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അതിനെ വിലയിരുത്താം. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശരാശരി കേരളത്തിലെ ആളുകളിൽ ശരാശരി ഈ സർക്കാർ ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് നമ്മളുടെ ഈ സർവേയുടെ ഒരു ആകത്തുകയായി നമുക്ക് മുന്നോട്ട് വെക്കേണ്ടി വരും. അതിൽ കണക്കുകളെ നമുക്ക് ആ ഘട്ടത്തിൽ വരും. ഏറ്റവും മികച്ചത് അല്ലെങ്കിൽ ശരാശരി എന്നത് കൂടി കണക്ക് കൂട്ടുമ്പോൾ 50% കൂടുതൽ സർക്കാരിന് അനുകൂലമാണ്. ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ശരാശരി എന്ന് പറയുന്നതിനെ ഈക്വൽ ഷെയർ ആയിക്കൂടെ? ശരാശരി എന്ന് പറഞ്ഞാൽ നല്ലത് എന്ന് പറയുന്നവരല്ല. മോശത്തിന് ഒരു ഒരു പോളായി എടുക്കാമെങ്കിൽ ഒരു പോളിന്റെ ആ പോളിന്റെ ഒരറ്റം ഉണ്ട്. അതിലെ ഈ ശരാശരി അല്ലെങ്കിൽ മികച്ചത് എന്നൊക്കെ പറയുന്നതിന് നമ്മൾ ആ മൂന്ന് നോക്കിയാൽ തന്നെ 50.3% മാത്രമേ ആവുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒരു വലിയൊരു തരത്തിൽ സർക്കാരിന് അവകാശപ്പെടാവുന്ന തരത്തിൽ ഒരു വലിയ മേൽക്കൈ ഇതിലില്ല. നമ്മൾ പൊളിറ്റിക്കലി ഇത്രയും പോളറൈസ്ഡ് ആയ ഒരു സംസ്ഥാനത്ത് പകുതിയിലധികം ആളുകൾ ആ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അല്ല, അത് ചെറിയ കാര്യമല്ലെങ്കിൽ പോലും ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്താത്ത 11.4% അടക്കമുള്ള ആൾക്കാരെ, അതായത് എനിക്ക് തോന്നുന്നത് ഈ അഭിപ്രായമില്ല എന്ന് 12.4% പറയുമ്പോൾ അവരത് മോശമെന്നോ വളരെ മോശമെന്നോ പറയുന്നില്ല എന്നുള്ളതൊരു ഫാക്ടർ അല്ലേ എന്നുള്ളതാണ് എന്റെ സംശയം. അതല്ല, ഏത് തരത്തിലും അതിനെ എടുക്കാമല്ലോ. അഭിപ്രായം തൽക്കാലം ഇല്ല എന്ന് പറയാൻ പോലും 12.4% പേരുണ്ട്. അല്ല, ഈ 12% ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവരുടെ തീരുമാനം എടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട മോശം എന്നുള്ളതല്ല, എങ്കിൽ പോലും ഒരു വലിയ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല എന്നാണ് ഈ 50.3% എന്ന കണക്ക് വെച്ചുകൊണ്ട്. രണ്ട് സർക്കാർ, ഇത് രണ്ടാം പിണറായി സർക്കാരിന് മാത്രമല്ല, ഇത് ഒന്നാം പിണറായി സർക്കാർ, അതിന്റെ തുടർച്ചയിൽ വരുന്ന രണ്ടാം പിണറായി സർക്കാർ, വലിയ വിവാദകാലം, പ്രതിപക്ഷ വിമർശനങ്ങൾ, 5 paisa എന്താണ് ഖജനാവിൽ പൂച്ചപ്പറ്റി കിടക്കുകയാണ്, 5 paisa എടുക്കാനില്ല, അങ്ങനെ വലിയ വലിയ വിമർശനങ്ങൾ നേരിടുന്ന ഒരു സർക്കാരിന് എന്താണ് മികച്ചത് പ്ലസ് വളരെ മികച്ചത് പ്ലസ് ആവറേജ് 50 മുകളിലേക്ക് പോയിന്റ് വരുന്നുവെങ്കിൽ സർക്കാർ ആശ്വസിക്കാൻ വകയുണ്ട്, ജെയിംസ് അല്ലേ? തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ കടന്നു പോകുന്നത് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, വിലക്കയറ്റമുണ്ട്, അഴിമതി ആരോപണമുണ്ട്. പക്ഷെ അതിനൊക്കെ നടുവിൽ ഈ രീതിയിൽ ഒരു ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറയുന്നത് ഈ സർവേയിൽ കാണുമ്പോൾ സർക്കാരിന് അഭിമാനിക്കാൻ വകയില്ലെങ്കിലും ആശ്വസിക്കാൻ വകയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സർക്കാർ പൂർണ്ണമായിട്ടും ഈ പറയുന്ന പോലെയുള്ള ആരോപണങ്ങളിൽ ജനങ്ങൾ വീണിട്ടില്ല എന്ന് വിചാരിച്ച് മികച്ചത് എന്ന് ഒരു തരത്തിലും പറയാൻ പറ്റുന്നില്ല, തീരെ മോശമെന്നും പറയാൻ പറ്റുന്നില്ല. ഒരു ശരാശരി എന്ന നിലയിലാണ് ജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വോട്ടർമാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ പിന്നീട് പറയാം. എന്തായാലും വോട്ടർമാർ ഇപ്പോൾ ഒരു പകുതി 50-50 ചാൻസ് ഇടതുപക്ഷ സർക്കാരിന് കൊടുത്തിരിക്കുന്നുവെന്നാണ്. ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം കൂടി, അതായത് അതിൽ തന്നെ വടക്കൻ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും ജനങ്ങളുടെ വിലയിരുത്തൽ പ്രത്യേകം പരിശോധിക്കണം എന്ന അഭിപ്രായം എനിക്കുണ്ട്. മധ്യകേരളത്തെയും അങ്ങനെ തന്നെ വേണം. നമ്മൾ കേരളത്തെ മൂന്നായി വിഭജിക്കുമ്പോൾ ഈ രണ്ടടക്കം വടക്കും തെക്കും പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പൊളിറ്റിക്കലി സിഗ്നിഫിക്കന്റ് ആണ്. അവിടെ ഗവൺമെന്റിനോട് പിന്തുണ എന്നത് ചെറുതല്ല. നമുക്കങ്ങനെ വിശദമായി സംസാരിച്ചോളാം, സമയമുണ്ടോ എന്നറിയില്ല, എങ്കിലും നമുക്ക് പരമാവധി വിശദമായി സംസാരിക്കാം അല്ലേ? അല്ല, ഒരൊറ്റ കാര്യം, ഇപ്പോ ആൾക്കാരുടെ യൂട്യൂബിൽ പ്രേക്ഷകർ പ്രതികരിക്കുന്നത് കണ്ടല്ലോ. നിങ്ങൾ UDFന് അനുകൂലമായിട്ട് സർവേ നടത്തിയിട്ടുണ്ട്,
നിങ്ങൾ ഇതാ യു ഡി എഫിന് അനുകൂലമാണ്, ഈ ഇത് അവതാരകരുടെ രാഷ്ട്രീയം തെളിഞ്ഞു കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ അവതാരകരുടെ രാഷ്ട്രീയം എന്നൊരു പ്രശ്നമേ ഇല്ല. കാരണം ഇത് ജനങ്ങളുടെ ഇടയിൽ അവരുടെ അഭിപ്രായങ്ങൾ, അതും സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ ഏറ്റവും വലിയ സാമ്പിൾ സൈസ്. എനിക്ക് അതായത് കോർ ടീമിന്റെ ക്യാപ്റ്റൻ അഖിൽ സുരേഷ് എന്ന് പറയുന്ന ഈ സർവേ നടത്തിയ ആളുടെ തലവൻ ചേരുന്നു. അഖിൽ, അഖിൽ, ഗുഡ് ഈവനിങ്. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ 20,000 സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് ഒരു മെഗാ സാമ്പിൾ സൈസ് ആണ്. അങ്ങനെ 20,000 ക്വാളിറ്റി സാമ്പിൾ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 40,000 പേരിലേക്കും സമീപിക്കേണ്ടതായുണ്ട്. ഈ പറഞ്ഞ ഷോർട്ട് പീരീഡിൽ അങ്ങനെ വലിയൊരു മാസീവ് എക്സസൈസ് നടത്താൻ കഴിഞ്ഞത് എങ്ങനെയാണ് അഖിൽ? നവംബർ 11 മുതൽ 21 വരെ 11 ദിവസങ്ങളിലാണ് നമ്മൾ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ സർവേ നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ഇന്ന് വരെ ലോക്സഭാ ഇലക്ഷൻ സർവേകളിലെ ഏറ്റവും വലിയ സാമ്പിൾ സൈസ് ആണ് 20,000 മുകളിലെന്ന് പറയുന്നത്. 76 അസംബ്ലി മണ്ഡലങ്ങളിലാണ്, 76 അസംബ്ലി, അതായത് 140 അസംബ്ലി മണ്ഡലങ്ങളിലെ LDF UDFനും ഒരേപോലെ സാധ്യതകളുള്ള 76 അസംബ്ലി മണ്ഡലങ്ങളിലാണ് നമ്മൾ ഈ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒരു മുന്നണിക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ വ്യക്തമായ ഒരു എഡ്ജ് കിട്ടുന്ന ഒരു സാമ്പിൾ സൈസ് അല്ല നമ്മൾ കളക്ട് ചെയ്തത്. നിഷ്പക്ഷമായിട്ടുള്ള LDFഉം UDFഉം വിവിധ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചിട്ടുള്ള 76 അസംബ്ലി മണ്ഡലങ്ങളിലാണ് നമ്മൾ സാമ്പിൾ എടുത്തിട്ടുള്ളത്. അഖിൽ, അതായത് അഖിൽ ഇതിൽ പറയേണ്ടത്, ഇത് ഈ ഒരുപാട് പ്രതികരണങ്ങൾ പല രീതിയിൽ വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഇതിന്റെ സാമ്പിളിംഗ് നടത്തിയിട്ടുള്ളതെന്നൊക്കെയുള്ള ചോദ്യം ഉണ്ട്. അഖിൽ അത് വിശദീകരിക്കണം. പക്ഷെ അതിന് മുൻപ് അഖിൽ, ഇപ്പൊ നേരത്തെ വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഈ സർക്കാരിനെ ശരാശരിയായി ആളുകൾ വിലയിരുത്തുന്നുണ്ട്. പക്ഷെ മധ്യകേരളത്തിൽ ശരാശരിക്ക് താഴെയാണ്. ഇപ്പോൾ മധ്യകേരളം എന്ന് പറയുമ്പോൾ അഖിൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് മധ്യകേരളത്തിൽ? ഇപ്പോൾ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളെ മൂന്നായിട്ടാണ്, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ട് മൂന്നായി തരംതിരിച്ചാണ് നമ്മളിതിനെ വിഭജിച്ചിട്ടുള്ളത്. അതിൽ വടക്കൻ കേരളത്തിൽ കാസർഗോഡ് മുതൽ നമ്മൾ പാലക്കാട് വരെയുള്ള 8 ലോക്സഭാ മണ്ഡലങ്ങളും, ആലത്തൂര് തൃശ്ശൂർ മുതൽ കോട്ടയം വരെയുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളെ, സോറി, ലോക്സഭാ മണ്ഡലങ്ങളെ മധ്യ കേരളവുമായിട്ടും, ഒപ്പം ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളെ തെക്കൻ കേരളം എന്ന രീതിയിലാണ് നമ്മൾ മൂന്നായിട്ട് കേരളത്തെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പം കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള നമുക്കറിയാം വടക്കൻ കേരളത്തിലെയാണ് ശരാശരി എന്ന് സർക്കാരിനെ പറ്റി പറയുന്നത്. സ്വാഭാവികമായിട്ടും ആലത്തൂർ മുതൽ കോട്ടയം വരെയുള്ള നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണെങ്കിൽ പോലും UDFന് മേൽ കൈ കിട്ടുന്ന പ്രദേശമാണ്, അതിനെയാണ് മധ്യ കേരളം എന്ന് നമ്മൾ പറയാം. ചോദ്യം കൂടി അഖിൽ, അഖിൽ, ഈ ശരാശരി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സർക്കാരിനെ വിലയിരുത്തുമ്പോൾ ശരാശരി എന്ന് പറയുന്ന ഒരു വലിയ ഫിഗർ എന്ന് പറഞ്ഞാൽ മികച്ചത് ഏറ്റവും മികച്ചത് മോശം ഏറ്റവും മോശം എന്നതിനേക്കാൾ കൂടുതൽ, ഈ ശരാശരിയിലേക്ക് അത്ര വലിയ ഫിഗർ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നാണ് കോർ ടീമിന്റെ ആലോചന അഖിൽ? ശരാശരിയിലേക്ക് ആൾക്കാർ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത് മികച്ചൊന്നൊരു അഭിപ്രായമില്ല, എങ്കിൽ സർക്കാർ ഒരു മോശപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്ന് ജനങ്ങൾ കരുതുന്നില്ല. സ്വാഭാവികമായിട്ടും അഴിമതി ആരോപണങ്ങളൊക്കെ നമുക്കിപ്പം മറ്റു ചോദ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ മനസ്സിലാവും, ഗവൺമെന്റിനെതിരെ ഉന്നയിക്കുന്ന അഴിമതി ആരോപണങ്ങളൊന്നും ജനങ്ങൾ അത്ര കാര്യമായി കാണുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇനി വരുമ്പോഴേക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരാശരിയിലേക്ക് ജനങ്ങൾ പോകുന്നത് ഗവൺമെൻറ് ഒരു വലിയ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും ഒരു മോശപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു അഭിപ്രായം ജനങ്ങൾക്ക് നമ്മളോട് പങ്കുവെച്ചിട്ടില്ല. അഖിൽ, സ്വാഭാവികമായിട്ടും ഈ ഇത്തരം സർവേകൾ വരുമ്പോൾ പ്രേക്ഷകർക്ക് നമുക്കറിയാം വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, കേരളത്തെ സംബന്ധിച്ച് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ, അതുകൊണ്ട് അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ കാണും. ഇപ്പൊ പലരും ഇത് ഈ സർവേയുടെ ആധികാരികതയെ കുറിച്ചിട്ടുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അഖിൽ. ഇപ്പോൾ നമ്മുടെ റെപ്രസെന്റേഷൻ, അതായത് പ്രാതിനിധ്യം ഓരോ മണ്ഡലങ്ങളിലും എങ്ങനെ? ഇപ്പോൾ നേരത്തെ പറഞ്ഞു കേരളത്തിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും പകുതിയിലധികം മണ്ഡലങ്ങൾ കവർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രാതിനിധ്യം എങ്ങനെയാണ് ഉറപ്പാക്കിയിട്ടുള്ളത്? നമ്മൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ 16 ലോക്സഭാ മണ്ഡലങ്ങളിലെ 4 അസംബ്ലി മണ്ഡലങ്ങളിലാണ് നമ്മൾ സാമ്പിൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 250-280 സാമ്പിളുകൾ ഓരോ അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നും, അതുതന്നെ ഒരു അസംബ്ലി മണ്ഡലത്തിലെ 4 പ്രദേശങ്ങൾ, 2 നഗരപ്രദേശങ്ങൾ, 2 ഗ്രാമപ്രദേശങ്ങൾ, ചില മണ്ഡലങ്ങളിൽ 3 ഗ്രാമപ്രദേശങ്ങൾ, 1 നഗരപ്രദേശം എന്ന രീതിയിലാണ്. ബാക്കി 4 ലോക്സഭാ മണ്ഡലങ്ങളിൽ നമ്മൾ 3 അസംബ്ലി മണ്ഡലങ്ങൾ, അങ്ങനെ 76 അസംബ്ലി മണ്ഡലങ്ങളിലാണ് നമ്മൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും സാമ്പിൾ കളക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മറ്റ് സർവുകളൊക്കെ നമ്മൾ കാണുന്നതാണ്, കേരളത്തിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള സാമ്പിൾ കളക്ഷനുകളിൽ ഏറ്റവും അധികം അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നും ഏറ്റവും അധികം സാമ്പിൾ. നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളത് ഓരോരോ മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായി ചോദിക്കാനും അഖിലിനതിൽ കുറച്ചുകൂടി വ്യക്തമായി മറുപടി പറയാനും.